സദ്യ ഒരു അനുഭവം തന്നെയാണല്ലേ. ഇപ്പം നമുക്ക് തിരുവനന്തപുരം സ്റ്റൈലിൻ്റെ സദ്യ എങ്ങനെയാണ് നമുക്ക് നോക്കാമല്ലേ. ഇപ്പം നമ്മളെല്ലാവരും ഫാമിലിയിലായിട്ട് നിന്ന് നമ്മുടെ റിലേറ്റീവിൻ്റെ കല്യാണത്തിന് വന്നു. അവിടുത്തെ ഈ സദ്യ പട്ടണം കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പം അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ കാണണമല്ലോ എല്ലാ കറികളും ഇങ്ങനെ അടുക്കി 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 വെച്ചിട്ടുണ്ട്. 10-22 കറികളെല്ലാം തന്നെ ഉണ്ട് കേട്ടോ. ഉപ്പ് ഉപ്പ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഉപ്പ്, നാരങ്ങ, മാങ്ങ, ഇഞ്ചി, പിന്നെ വന്നിട്ട് എന്താ പച്ചടി, കിച്ചടി, തോരൻ, അവിയൽ, കൂട്ടുകറി, പിന്നെ എന്താ അതിന് വെറൈറ്റി സംഭവം എന്ന് വെച്ചാൽ ഫ്രൂട്ട്സിൻ്റെ സംഭവത്തിൽ കറിയുണ്ട്. മീനില്ലാതെ മീൻകറിയുള്ള ഒരു വിഭവമുണ്ട്. അപ്പോൾ അങ്ങനെ പ്രത്യേകം ഒരു വിഭവങ്ങൾ തന്നെയാണ് ഈ ഇതിലൊക്കെ ഉള്ളത്. അപ്പം നമ്മുടെ ആയിട്ടുള്ള എൻ്റെ മകൻ എന്താ വാരി വലിക്കണ്ടോ, അവൻ പരിപ്പിക്കറിയാണ് ഒരാളാണ്. അവൻ പരിപ്പിക്കറി കൂട്ടി ഇതെങ്ങനെ കഴിച്ചിട്ട് ഇതെങ്ങനെ അവൻ പറയാൻ നോക്കിയാണ് സൂപ്പർ. അപ്പം ഇതെല്ലാം നമ്മളെല്ലാം ആസ്വദിച്ച് കഴിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും അല്ലേ. ഞാനും ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ബാക്കിയുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ, ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഈ സദ്യ നമ്മൾ കഴിക്കുന്നതോടൊപ്പം അതിൻ്റെ പായസം കൂട്ടിയുള്ള ഒരു കഴിവുണ്ടല്ലോ, അത് പ്രത്യേക അനുഭവമാണ്. പപ്പടത്തിൽ പപ്പടം, പിന്നെ ഒന്ന് പൈനാപ്പിൾ പായസം, ഇല്ല പിന്നെ അത് പോയിട്ട് ഒന്ന് ബോളി ഉൾപ്പെടെ വന്നിട്ട് സേമിയും, അതെല്ലാം വെച്ചാൽ ഊഹ് എന്താ ടേസ്റ്റും. എല്ലാവരും കൂടി ഇങ്ങനെ കൂട്ടിക്കുഴിച്ച് കഴിക്കുന്നു വെച്ചാൽ പ്രത്യേക ഒരു രസമാണല്ലേ. നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ സദ്യകളുണ്ട്, പല പല വിഭവങ്ങളായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കെല്ലാം ഇതിനെ കാണുമ്പോഴും ഒരു പ്രത്യേക ഒരു കൊതി തന്നെയാണ് കേട്ടോ. എന്നാലും എനിക്ക് ഞാൻ കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ എങ്കിലും ഈ പ്രധാന കുട്ടികളുടെ കഴിപ്പ് അതെനിക്ക് ഇഷ്ടം. പിന്നെ അതിനുശേഷമുള്ള ഈ പുളിശ്ശേരി കുട്ടികളുടെ ആ കഴിപ്പിടുമ്പോൾ നമ്മുടെ കരിച്ച ഒരു ദഹനക്രിയ അതുണ്ടാകും. പിന്നെ മോരും രസവും എല്ലാം കൂടെ ഉൾപ്പെടെ ഒന്ന് വാങ്ങിച്ച് കഴിച്ച് ഒരു ഏമ്പക്കുമെല്ലാം വിട്ട് ഇങ്ങനെ ഒരു യുദ്ധം കഴിഞ്ഞ ബടൻ്റെ അവസ്ഥ. പിന്നെ അവസാനം ഈ വിളമ്പിന്നവർ കഴിക്കുന്നില്ല, അതാണ് നമുക്ക് ഭയങ്കരമായിട്ട് കാണാം. കാരണം വെച്ചാൽ അവർക്ക് ഈ അടുക്ക് വട്ടങ്ങളൊന്നും കാണത്തില്ല, കിട്ടുന്ന വെച്ചിട്ടുള്ള അവർക്കുള്ള കഴിച്ചിട്ട് അവരെ വയറ് നിറയ്ക്കുന്നു വെച്ചാൽ, ബിക്കോസ് ഒരു വിളമ്പുന്നവർ എല്ലാവരും പെട്ടെന്ന് തന്നെ വയറ് നിറയുന്ന കണ്ടു നിറയുന്ന അവസ്ഥയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഇത് നമ്മുടെ ഇത് 5-സ്റ്റാർ ഇവൻറ്റ്സ് എന്ന് നമ്മുടെ ഫ്രണ്ട് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമാണ് ചെയ്യുന്നത്. അപ്പം അടുത്തൊരു വീഡിയോ ആയി കാണുമ്പോൾ നന്ദി, നമസ്കാരം, ബൈ ബൈ, സൈനിങ് ഔട്ട്, ബൈ ബൈ.